ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ PC വീഡിയോയ്ക്ക് മുൻപായിട്ട് മറ്റൊരു വീഡിയോ കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്ത പോലെയല്ല വീഡിയോസ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ലൈവ് സ്ട്രീമിൽ നമ്മുടെ മെയിൻ ചാനലിൽ ലൈവ് സ്ട്രീം ചെയ്യുന്ന ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പെറ്റിനെ വാങ്ങുന്നുണ്ട്. അതിന് കുറച്ച് ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം വീഡിയോയിൽ. അപ്പോൾ ഒരു പെറ്റിനെ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഏതിനെ വാങ്ങണം എന്നുള്ള കുറേ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് പേര് ഓരോ സജഷൻസ് പറഞ്ഞ്. അപ്പോൾ വീട്ടിൽ കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. ഇപ്പോൾ പെങ്ങന്മാർക്കാണെങ്കിൽ അവർക്ക് ഭയങ്കര ആഗ്രഹമാണ് ചെറുപ്പം തൊട്ടുള്ള ഒരു തത്തമ്മേനെ വാങ്ങണം പറഞ്ഞിട്ട് ഭയങ്കര ആഗ്രഹമാണ് ചെറുപ്പം തൊട്ടിട്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു ബേർഡിനെ വാങ്ങാമെന്ന് വെച്ച്. അപ്പോൾ കുറേ പേര് ഇപ്പോൾ ക്യാറ്റിനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ക്യാറ്റിനെ വാങ്ങണം, പേർഷ്യൻ ക്യാറ്റ് അതൊക്കെ വാങ്ങണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണ്ട, ഇപ്പോൾ ഒരു ബേർഡ് മതി എന്നുള്ള രീതിക്കാണ് നമ്മളൊരു ബേർഡിനെ തത്തമ്മനെ വാങ്ങിയുള്ളത്. ആക്ച്വലി ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ വീട്ടിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബാക്കി വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടി നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ഇംഗ്ലീഷ് പഠിക്കാവുന്ന ഒരു അടിപൊളി ഒരു പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്തി തരാം. ഇംഗ്ലീഷ് പ്ലസ് എന്നാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ പേര്. ഈ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് നമ്മുടെ പ്രായോ വിദ്യാഭ്യാസമോ നമ്മുടെ ജോലി അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നമേ ഇല്ല. കാരണം നമുക്ക് എല്ലാവർക്കും ഇംഗ്ലീഷിലുള്ള സ്കില്ല് അല്ലെങ്കിൽ നമുക്ക് അറിവ് ഒരുപോലെ തന്നെ ആവണമെന്നില്ല. എല്ലാവർക്കും പല ടൈപ്പ് ആയിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇംഗ്ലീഷ് പ്ലസ് അവർ 3 കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഇവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ നമ്മളൊരു 10 ക്വസ്റ്റ്യൻസ് വരും മലയാളത്തിൽ. അത് നമ്മൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരത് ബേസിക്, സെക്കൻഡറി, അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ള 3 കാറ്റഗറി ആയിട്ടാണ് നമ്മൾ തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത വെച്ചാൽ നമുക്ക് പഠിപ്പിച്ചു തരാനായിട്ട് ഒരു പേഴ്സണൽ ട്രെയിനർ വരുന്നുണ്ട്. അതായത് നമുക്കൊരു പേഴ്സണൽ ട്രെയിനർ തന്നെയാണ് നമുക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ഡൗട്ട് ആണെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മടിയും വരില്ല. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാനാണെങ്കിൽ മറ്റുള്ളവർ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കുക, അങ്ങനത്തെ ഒരു ഡൗട്ടും വേണം. കാരണം നമുക്ക് പേഴ്സണലായിട്ട് തന്നെ ഒരു ട്രെയിനർ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ കോഴ്സ് പഠിച്ചെടുക്കേണ്ട ഒരു കാലാവധി എന്ന് പറയുന്നത് 2 മാസമാണ്. ഓക്കെ, അപ്പോൾ ഈ എല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഒരേപോലെ തന്നെ കഴിവാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് 2 മാസം കൊണ്ട് പഠിച്ച് തീർന്നില്ലെങ്കിൽ നമുക്ക് 6 മാസം വരെ നമുക്ക് ഈ ഒരു കോഴ്സ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അത് യാതൊരു വിധത്തിലും ഒരു ഫീസൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഇംഗ്ലീഷ് കോഴ്സും കാര്യങ്ങളൊക്കെ പഠിക്കാനെങ്കിൽ നമുക്ക് ടൈം മെയിൻ ഒരു പ്രശ്നമായിരിക്കും. കാരണം ടൈം ഇല്ലാത്തതുകൊണ്ടായിരിക്കും കുറേ പേര് ഇങ്ങനത്തെ ഒന്നും പഠിക്കാതെ. അപ്പോൾ അതും ഇവർ തന്നെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. അതായത് നമുക്ക് ഇങ്ങനെ ഫിക്സ്ഡ് ടൈമൊന്നുമില്ല. നമുക്ക് രാവിലെ 9 മണി മുതൽ രാത്രി 11 മണി വരെയുള്ള ഏത് ടൈമിൽ വേണമെങ്കിലും, അതിനുള്ള ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു കോഴ്സിൽ നമുക്ക് ഇരിക്കാം. നമുക്ക് എപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഫ്രീ എപ്പോഴാണ് കിട്ടുന്നെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു കോഴ്സിൽ നമുക്ക് പഠിക്കാൻ പറ്റും. അത് നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ചേരാൻ വേണ്ടിയിട്ട് ഇത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അതായത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ വാട്സ്ആപ്പ് നമ്പർ ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞുതരും, അവർ സെറ്റ് ചെയ്ത് തരും. എന്തൊക്കെ നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ലിയർ ചെയ്ത് തരും. അതുപോലെ തന്നെ ഈ കോഴ്സിന് ചെറിയൊരു ഫീസ് വരുന്നുണ്ട്. കാരണം നമുക്ക് ഏറ്റവും നല്ലൊരു കോഴ്സാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒരു ട്രെയിനർ നമുക്ക് പഠിപ്പിച്ച് തരാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫീസ് എല്ലായിടത്തുള്ള പോലെ തന്നെ ഫീസും ഉണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരത്തെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യാം, നിങ്ങൾ എന്ത് ഡൗട്ട് വേണമെങ്കിൽ ക്ലിയർ ചെയ്യാം. നമുക്ക് നേരെ ബാക്കി വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എന്തിനാണ് ഏത് തത്തമ്മേനെയാണ് കറക്റ്റ് വാങ്ങിയെന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഇന്ത്യത്തെ തത്തമ്മേനെ, ഇന്ത്യയിലുള്ള നാട്ടിൽ പുറത്തുള്ള ഈ തത്തമ്മേനെ നമുക്ക് അങ്ങനെ കൂട്ടിലിട്ട് വളർത്താൻ, നമുക്ക് വീട്ടിലിട്ട് വളർത്താനോ പറ്റില്ല. അത് നിയമവിരുദ്ധമാണ്. നമ്മളെ പോലീസ് വെക്കും ഉറപ്പായിട്ടും. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സോട്ടിക് ബേർഡ്സ് ആണ്. അതായത് കൊണ്ണിയൂർ വിഭാഗത്തിൽ പെടുന്ന ബേർഡാണ്. അതായത് ഒരുപാട് ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾക്കിപ്പോൾ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുക ഇപ്പോൾ നമ്മുടെ ഫിഷിംഗ് ഫ്രീക്സ് എന്ന് പറഞ്ഞ ചാനലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തൊമ്മൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന അല്ലെങ്കിൽ ആ ഒരു കൊണ്ണിയൂർ ടൈപ്പിൽ വരുന്ന ഒരു ബേർഡിനെയാണ് നമ്മൾ വാങ്ങിയുള്ളത്. അപ്പോൾ ഇത് വാങ്ങാനുള്ള കാരണം അല്ലെങ്കിൽ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് സത്യം പറയുകയാണെങ്കിൽ ഒരു വിധത്തിൽ നമ്മുടെ ഫിഷിംഗ് ഫ്രീക്സ് എന്നുള്ള ചാനൽ പുള്ളിക്കാരൻ നല്ല രീതിക്ക് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. കാരണം അത് കണ്ടതിന് ശേഷമാണ് നമുക്ക് വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. മീൻസ് പണ്ട് തൊട്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു വാങ്ങണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെറ്റിനെ വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പുള്ളിക്കാരുടെ ചാനൽ കണ്ടതിന് ശേഷമാണ്, അല്ലെങ്കിൽ അതിൽ വീഡിയോസ് എല്ലാം ഭയങ്കര അടിപൊളിയാണ് വീഡിയോസ് എല്ലാം. ആ ഒരു വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമുക്ക് ഇപ്പം തന്നെ ഒന്ന് വാങ്ങണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് വാങ്ങിയേക്കാം, അല്ലെങ്കിൽ ഒന്ന് വാങ്ങിക്കാം എന്നുള്ള രീതിക്ക് നമ്മളെ മൈൻഡ് പോയത്. അതേപോലെ തന്നെ മറ്റൊരു റീസൺ, അതൊരു സൈഡ് വാങ്ങിക്കാനുള്ള ഒരു കാരണം. മറ്റൊരു സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ മെയിനായിട്ട് ഫുൾ ടൈം ഒരു ഗെയിമിംഗ് സെക്ഷനാണ് മെയിൻ ചാനലിൽ ഗെയിമിംഗ് ആണ് ചെയ്യാറ്. ഇതിലങ്ങനെ വീഡിയോസ് കുറവാണ്. അപ്പോൾ അതിലിപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ അങ്ങനെ വീഡിയോസ് എഡിറ്റ് ചെയ്യും, കണ്ടന്റ് ഉണ്ടാക്കും. അതേപോലെ രാത്രി ആകുമ്പോൾ നമ്മൾ ഒരു 8 മണി തൊട്ടിട്ട് ഏകദേശം രാത്രി 2 മണി 2:30 വരെയൊക്കെ ഞാൻ ലൈവ് സ്ട്രീം ചെയ്യാറുണ്ട്. എന്നിട്ട് ഞാൻ 2:30 ആകുമ്പോഴാണ് ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാറ്. രാത്രി ഉറങ്ങാറ് കുറവ് ഞാൻ 2:30 ആകുമ്പോഴാണ്. അപ്പോൾ അത്രയും നേരം ഫുൾ ടൈം നമ്മൾ ഈ കമ്പ്യൂട്ടറിന് മുന്നിൽ അല്ലെങ്കിൽ മൊബൈലിന് മുന്നിലാണ് ഇരിക്കുന്നത്. നമ്മൾ ഫുൾ ഈ ഒരു പബ്ജിയുടെ വീഡിയോ ലൈവ് സ്ട്രീം ചെയ്യുന്നു. അതുപോലെ അതിൻ്റെ വീഡിയോസ് എഡിറ്റിംഗ് എന്ന് വെച്ചാൽ നല്ല ടൈം എടുക്കും. നല്ല ടൈം എടുത്തിട്ടാണ് നമ്മൾ വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യാറ്. അതേപോലെ തന്നെ ലൈവ് സ്ട്രീം ആണെങ്കിൽ അത്രയും കണ്ടിന്യൂസ് ആയി ഇരിക്കുകയാണ്. വൈകുന്നേരം പബ്ജി നമ്മൾ കളിക്കാറുണ്ട്. അതേപോലെ രാത്രി ആണെങ്കിൽ നമ്മൾ 8 മണി മുതൽ 2 മണി വരെയൊക്കെ ഇരിക്കും. അത്ര നേരം കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തൊട്ടിട്ട് രാവിലെ തൊട്ട് രാത്രി വരെ നമ്മൾ ഫുൾ ടൈം നമ്മൾ ഇതിൻ്റെ മുന്നിലായിരിക്കുന്നത്. അപ്പോൾ ഒരു റെസ്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ഇതിലേക്ക് തന്നെ പോകും. നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കാര്യമാണെങ്കിൽ നമ്മൾ ഫുൾ ടൈം അതിൽ തന്നെ ഇരിക്കും. അതേപോലെയാണ്. അപ്പോൾ അതിൽ നിന്ന് ചെറിയൊരു ബ്രേക്ക് എടുക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് ചെറിയൊരു ബ്രേക്ക് എന്ന രീതിക്കാണ് നമ്മളൊരു പെറ്റിനെ വാങ്ങാൻ കൂടി വിചാരിച്ചത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കുറേയൊക്കെ നമ്മൾ ഇതിൽ നിന്ന് ജസ്റ്റ് നമ്മുടെ മൈൻഡ് നമ്മൾ ഇഷ്ടത്തോടെ വാങ്ങുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം
നേരം നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടും കൂടിയിട്ടാണ് ഞാൻ ഒരു പെറ്റിനെ അതിന് കുറച്ച് നേരമെങ്കിലും കളിപ്പിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെയെങ്കിലും കുറേയൊക്കെ ഇതിന്ന് ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്കൊരു ഗ്യാപ്പ് എടുക്കാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കുറച്ച് റെസ്റ്റ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഒരു ഫ്രീ ടൈം കിട്ടുമല്ലോ വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ വാങ്ങിക്കാൻ വെച്ചത്. അപ്പോൾ ആക്ച്വലി ഞാനല്ല, എന്നേക്കാൾ കൂടുതൽ എൻ്റെ സിസ്റ്റേഴ്സ് ആയിരിക്കും അവരെ നോക്കുന്നുണ്ടാവുക. കാരണം എനിക്കിത് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തന്നെ ഇപ്പോഴത്തെ ലെവലിൽ ഞാനാണ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. കാരണം ഇപ്പോൾ ആ ഒരു വാങ്ങിയത് ഏതാ വെച്ച് കഴിഞ്ഞാൽ സൺ കൊണ്യൂർ എന്നുള്ള പറഞ്ഞൊരു ബേർഡാണ്. അതായത് കൊണ്യൂർ തന്നെ 2 കാറ്റഗറിയുണ്ട്. കൊണ്യൂർ തന്നെ ഏകദേശം തത്തമ്മയുടെ ആ ഒരു കാറ്റഗറിയാണ്. അപ്പോൾ കൊണ്യൂറിന് 2 കാറ്റഗറി ഉണ്ട്. അതായത് സ്മോൾ കൊണ്യൂർ, ബിഗ് കൊണ്യൂർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ആ തൊമ്മ എന്ന് പറയുന്ന ആ ബേർഡ് എന്ന് പറയുന്ന നമ്മുടെ പൈനാപ്പിൾ കൊണ്യൂറാണ്. അതായത് സ്മോൾ കൊണ്യൂർ കാറ്റഗറിയിൽ വരുന്നതാണ്. അതിൻ്റെ ബിഗ് കാറ്റഗറി വരുന്നതാണ് സൺ കൊണ്യൂർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ബേർഡിനെ. ഇപ്പോൾ കാണിച്ചു ഞാൻ ഇപ്പോൾ തന്നെ ഇതിൽ കൊണ്ടുവരാത്ത വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ് പുള്ളിക്കാരൻ, ഭയങ്കര സൗണ്ടാണ്. അതായത് ഇങ്ങനത്തെ ബേർഡ്സ് ഈ ഒരു നല്ല സൗണ്ട് ഉണ്ടാക്കുന്ന ബേർഡ്സുകളാണ്. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ കൊടുത്താൽ നമുക്ക് ഇൻട്രോ ഒന്നും പറയാൻ പറ്റില്ല, അത്രയും നല്ല സൗണ്ട് ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ അന്വേഷിച്ചു. അതായത് ഇപ്പോൾ ഇവിടുന്ന് എടുക്കണം, ഒരുപാട് യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടുന്ന് എടുക്കണം, കാരണം ഇങ്ങനത്തെ സംഭവമൊന്നും ഇല്ല. പട്ടാമ്പി ഒരു ഷോപ്പിൽ ചോദിച്ചപ്പോഴൊന്നും അവിടെ ഇങ്ങനത്തെ സംഭവമേ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ അന്വേഷിച്ച് കുറേ കൊപ്പത്ത് പോയി. അവിടെ പോയപ്പോൾ 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞായിരുന്നു. അപ്പോൾ അത്രയും പ്രായം വേണ്ട വെച്ചിട്ടായിരുന്നു. കാരണം നമുക്ക് അത് ഇണക്കി വളർത്താൻ, നമുക്ക് ടൈം ചെയ്ത് വളർത്താൻ വെച്ചാൽ ഏറ്റവും പ്രായം കുറഞ്ഞതിന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് ഇണക്കി വളർത്താൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ 4 മാസം പ്രായത് കണ്ടപ്പോൾ ഞാൻ അത് വേണ്ട പറഞ്ഞു. അതിനുശേഷം 15,000 രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ അന്വേഷിച്ചു. പിന്നെ ഒരു കുളപ്പുള്ളി ഉണ്ടായിരുന്നു, അവിടെ പോയി. അവിടെ എപ്പോഴും അവിടെ സംഭവം ഇല്ല, കിളിയില്ല. പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞുള്ളത്. അപ്പോൾ അവിടെ ഏകദേശം 12,000 രൂപ സംതിങ് ആയിട്ട് വരും എന്ന് പറഞ്ഞു. അതായത് ഒരു കുഞ്ഞിന്, ഏറ്റവും നല്ല ഒരു ചെറിയൊരു കുഞ്ഞിന് ആ ഒരു റേറ്റ് ഏകദേശം വരുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ ഞാൻ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ പോയിട്ട് അവിടെ ഷോപ്പിൽ കണ്ടു. അപ്പോൾ അവിടെ പോയപ്പോൾ ആ ഷോപ്പിൽ നല്ല കുഞ്ഞിതാണ്. അതായത് ഒരു 20-25 ഡേയ്സൊക്കെ ആയി പ്രായമായിട്ടുള്ളൂ. അത്രയും കുഞ്ഞൊരു കിളിയാണ് ഉള്ളത് സൺകുണ്ണിയൂറിൻ്റെ. അതിനുശേഷം 9,000 സംതിങ് ആണ് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും കുഞ്ഞതായാലും നമുക്ക് നല്ല പാടാണ്. നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നും ഇല്ല ഇങ്ങനത്തെ വളർത്തിയിട്ടൊന്നും. ഞാൻ ചെറുപ്പത്തിൽ വളർത്തിയിട്ടുണ്ട്, നമ്മൾ പ്രാവിന് അങ്ങനത്തെ കാറ്റഗറി അങ്ങനത്തേനൊക്കെ വളർത്തിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഒരു പ്രീമിയം ബേർഡ്സ് അല്ലെങ്കിൽ ഇത്രയും കുറച്ച് വില കൂടിയ ബേർഡ്സിനൊന്നും അങ്ങനെ വളർത്തിയിട്ടില്ല. അപ്പോൾ അത്രയും നല്ല കുഞ്ഞിനെ വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ അതും ഞാൻ അവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തൃശ്ശൂർ പോകുമ്പോൾ തന്നെ 2 ഷോപ്പ് നോക്കാച്ചിട്ട് പോയിരുന്നു. 2 ഷോപ്പല്ല, 2 സ്ഥലത്തേക്ക് പോകാച്ചിട്ട് പോയിരുന്നു. ഒന്ന് ഈ ഒരു ഷോപ്പും, അപ്പോൾ മറ്റൊന്ന് ഒരു പുള്ളിക്കാരൻ, അതായത് ഷോപ്പിൽ നിന്നെല്ലാം പുള്ളിക്കാരൻ വീട്ടിൽ പുള്ളിക്കാരൻ്റെ ഒരു ക്രേസ് ആയിട്ട് പുള്ളിക്കാരൻ വളർത്തുന്ന ഒരു ഫാമാണ്. അതായത് വലിയ ഫാമൊന്നുമല്ല, പുള്ളിക്കാരന് ഇഷ്ടമുള്ള കുറച്ച് ബേർഡ്സിനെ വളർത്തുന്ന ഒരു ഫാമാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഒരു ഗെയിമിംഗ് ചാനലിലുള്ള എൻ്റെ മോഡറേറ്ററാണ് ഈ ഒരു നമ്പർ തന്നെ തന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പുള്ളിക്കാരൻ കോൺടാക്ട് ചെയ്തിട്ട് അത്യാവശ്യം 1 മാസത്തോളം പ്രായമായിട്ടുള്ള ഒരു കുഞ്ഞാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിർമ്മൽ എന്നാണ് പേര് ചേട്ടനെ. അപ്പോൾ അങ്ങനെ ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ എത്തിയിട്ട്. അപ്പോൾ ഞാൻ ഞാൻ കാറിലാട്ടോ പോയത്. അന്ന് ബൈക്കിലാണ് ഈ കൂടൊക്കെ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ കില്ലിനെ ബൈക്കിൽ കൊണ്ടുവരുന്ന അത്ര റിസ്ക് അല്ലേ വെച്ചാൽ ഞാൻ അങ്ങനെ വീട്ടിൽ നിന്ന് കാർ എടുത്തിട്ടാണ് പോയതുണ്ടായിരുന്നു. സോ നമുക്കിപ്പോൾ ഫസ്റ്റ് നമ്മൾ കില്ലിനെ കാണണ്ടേ, എവിടെ കില്ലി എന്നുള്ളത് നമുക്ക് കാണണ്ടേ. അപ്പോൾ നമുക്ക് നേരെ കില്ലിൻ്റെ അടുത്തേക്ക് പോവാം. അപ്പോൾ നമുക്ക് കില്ലിനെ പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ ഡോറ് തുറന്നിട്ടുണ്ട്. ഡോറ് തുറന്നിട്ട് കൈ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. ഇപ്പോൾ കയ്യിലേക്ക് ഇതേ വന്നിട്ടുണ്ട്. കുഞ്ഞൻ കിളിയാണ്, കണ്ടില്ലേ. ഇപ്പോൾ നമുക്ക് ചെറുപ്പത്തിൽ കാണുമ്പോൾ ഇത്രയും ഒരു ഭംഗി നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവന് ചിറകൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഏകദേശം ഇത് ഫുള്ളി അഡൾട്ട് ആവാനായിട്ട് ഏകദേശം ഒരു 1.5 വർഷമൊക്കെ എടുക്കും. 1.5 വർഷം കഴിഞ്ഞാൽ ഇതിന് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഞാൻ തന്നെ ഷോപ്പിൽ പോയപ്പോൾ ഞാൻ കണ്ടപ്പോൾ തന്നെ എൻ്റെ ക്യാമറയിൽ കാണുന്നേക്കാളും ഭയങ്കര ഭംഗിയാണ് ഇതിനെ നമുക്ക് നേരിട്ട് കാണാൻ. അത്രയും ഭംഗിയാണ് നമുക്ക് ഇതിനെ നേരിട്ട് കാണാൻ. ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുക കേട്ടോ. അങ്ങനെ ഫുൾ ടൈം ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു ബേർഡാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതിങ്ങനെ നോക്കുന്നുണ്ട്, ക്യാമറ കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഫുഡ് കൊടുക്കാൻ ടൈം ആയിട്ട്. ഇതിൻ്റെ ഫുഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഹാൻഡ് ഫീഡിങ് ഫോർമുല ഉണ്ട്. അത് നമ്മൾ സിറിഞ്ചിലാക്കിയിട്ട് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെ കൊടുക്കുന്നതല്ലേ. അപ്പോൾ സിറിഞ്ച് കണ്ടാൽ തന്നെ അതിങ്ങനെ ഓടി വരും. കാരണം നമുക്ക് ചെറുപ്പം തൊട്ടേ നമ്മളിങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കണം. അതായത് നമ്മൾ എങ്ങനെ വെച്ചാൽ നമ്മൾ ഹാൻഡ് ഫീഡിങ് ഫോർമുല കയ്യിൽ കൊടുത്തിട്ട് നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ കൊടുപ്പിച്ചിട്ട്, അപ്പോൾ നമ്മൾ ആ സിറിഞ്ച് കാണുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരും. പിന്നെ കുറച്ച് വലുതായി കഴിഞ്ഞാലും അതേപോലെ അത്രയും വലുതായി വരും. നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൻ്റെ ചൂടൊക്കെ കട്ടിയിട്ട് അവിടെ കിടന്നിട്ട് ഇങ്ങനെ പതുക്കതാണ് ഇതേപോലെ ഉറങ്ങും. അത്രയും നമുക്ക് ഇണക്കി വളർത്താൻ പറ്റുന്ന ഒരു ബേർഡാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ഫുഡ് കൊടുക്കാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കിളിയിൽ നിന്ന് ഹാൻഡ് ഫീഡ് ചെയ്യിപ്പിക്കുക. അപ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യിപ്പിക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ അതൊന്നും സെറ്റ് ചെയ്യുമ്പോഴേക്കും നിങ്ങളൊന്ന് കിളിനെ വാങ്ങാൻ പോയത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം. സോ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പൂച്ചിനിപ്പാടം പറഞ്ഞ പ്ലേസാണ്. അപ്പോൾ ഇവിടുന്ന് പുള്ളിക്കാരൻ ലൊക്കേഷൻ അയച്ചാൽ പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനത്തെ വലിയൊരു സംഭവം ഒന്നുമല്ല, ചെറിയൊരു പുള്ളിക്കാരൻ നടത്തുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് നമുക്കിത് വാങ്ങണം. സോ ഇതിന്റെ കുഞ്ഞാണ് അപ്പോൾ പറഞ്ഞത്? അല്ലല്ല, ഇത് 1.5 വയസ്സായ 1 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. അല്ല, ഇതേ ബ്രീഡിൽ പെട്ടാണോ? അതന്നെ.
ഫീമെയിലാണ് ഇത്. ഇത് സൺകുണ്ണൂർ, പിന്നെ പൈനാപ്പിൾ, അങ്ങനെ കുറേ ഇല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ ഇവിടെ ഏതൊക്കെ ഉള്ളത്? എൻ്റെ ഏറ്റവും കുറഞ്ഞത് സൺകുണ്ണൂർ മാത്രമേ ഉള്ളൂ. ആ, പിന്നെ ഞങ്ങളുടെ ഇത്തിരി കൂടിയ ഞങ്ങളാ. ഇത് പെയറാണോ? ഇതിപ്പോ പെയറാക്കിയിട്ടില്ല, ഒരു മെയിലും കൂടി തപ്പണം അതിന്. ഇതിപ്പോ ഞാൻ അങ്ങനെ ടൈംഡായി. ഇത് DNA എടുത്താണോ? DNA എടുത്തല്ലേ. ഇത് മെയിലാ? ഫീമെയിൽ. ഇത് DNA എടുക്കാണ്ട് അറിയില്ലല്ലേ നമുക്ക്? ഒന്നും അറിയില്ലല്ലേ. ക്ലോസ് റിംഗ് വേർഡാണ്. സോ ഇതാണ് സംഭവം. സോ ഇത് വലിയ ഒരു ഇയറായ സംഭവമാണ് കിളി. സോ നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത് കുഞ്ഞിതാണ്. ഇത്ര കളറോ ഇത്രയും ഫെദറൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അത് പിന്നെ വളർത്തി ഒരു 1.5 ഇയറൊക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ 1 ഇയർ പ്ലസ് ആകുമ്പോഴാണ് ഇതേപോലെ ആവുക. സോ നല്ല ഭംഗിയുള്ള സംഭവമാണ്. ചേട്ടനാണ്, ചേട്ടൻ്റെ പേരിതാ, നിർമ്മൽ എന്നാണ് ചേട്ടൻ്റെ പേര് അല്ലേ? അതെ. ചേട്ടൻ ഇവിടെ ബാക്കിൽ വളർത്തുന്നതാണ്. ചേട്ടൻ ഷോപ്പ് ഉണ്ടോ അതോ? ഇല്ല, എനിക്ക് വേറെ ബിസിനസ് ആണ്. ഇത് ക്രേസ് ആയിട്ട് നടക്കുന്നു അത്ര. അപ്പോൾ പിന്നെ നമ്മൾ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ ചേട്ടാ? ഒന്നുമില്ല, സാധാരണ നമ്മൾ പച്ചക്കറികളും ഇതൊന്നും കൂടുതൽ കൊടുക്കുക. സീഡ്സ് അധികം കൊടുക്കേണ്ട. സീഡ്സ് കൊടുക്കും. പച്ചക്കറി, ഫ്രൂട്ട്സ്, പച്ചക്കറിയിലൊക്കെ എല്ലാം കൊടുക്കാൻ പറ്റും. എല്ലാം കൊടുക്കാം. പിന്നെ ഈ പഴം അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഒക്കെ ഉണ്ടോ? ഇല്ല, പഴം എല്ലാ ഐറ്റംസും നമുക്ക് കൊടുക്കാം. പഴം അധികം കൂടുതലായി കൊടുക്കേണ്ട. തണവ് കൂടുമ്പോൾ അത് നമ്മൾ എല്ലാവരുടെയും സെയിം സംഭവം തന്നെ കൊടുക്കണം, അതോ മിക്സ് ആയിട്ട് രാവിലെ ഒരെണ്ണം രാത്രി ഒരെണ്ണം? എപ്പോഴും ഇവർക്ക് ഭക്ഷണം ചേഞ്ച് ചെയ്ത് കൊടുക്കുക എപ്പോഴും നല്ലത്. പുതിയ പുതിയ ഭക്ഷണം ട്രൈ ചെയ്യാൻ താല്പര്യം. നമ്മുടെ മനുഷ്യന്മാരെ പോലെ തന്നെ, അതായത് എപ്പോഴും ഒരേ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ. പിന്നെ ഫുഡൊക്കെ എത്ര നേരം വെച്ചാണ് ഇപ്പോൾ? ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ 2 നേരം, കാലത്ത് കൊടുക്കും, ഒരു 4 മണിയാകുമ്പോൾ അടുത്ത സെക്ഷൻ കൊടുക്കും. സംഭവം അത് പല ആൾക്കാരും പല രീതിയിൽ കൊടുക്കും. ബിസിനസ് ആയ കാരണം കാലത്ത് വെച്ച് കൊടുത്തു പോയി കഴിഞ്ഞാൽ ഒരു 4 o'clock ആകുമ്പോൾ അടുത്ത സെക്ഷൻ കൊടുക്കാം. ഇപ്പൊ ഫുഡ് ഉണ്ട്, ഈ ഒരു ഇത് കണ്ടോ, അങ്ങനെ ഓവറായിട്ട് ഫുഡ് കൊടുക്കരുത് അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? അങ്ങനെയില്ല, അവരതിനനുസരിച്ച് വലുതായി കഴിഞ്ഞാൽ അവരനുസരിച്ച് കഴിച്ചോളും. ചെറുപ്പത്തിൽ അങ്ങനെ അതെ, സീഡ്സ് കിട്ടിയപ്പോൾ എവിടെയായാലും കഴിക്കില്ല. മറ്റേ ഭക്ഷണം പോലെയല്ല. കേജിലിടുമ്പോ ബേർഡ്സ് എന്ന് പറയുന്നത് ശരിക്കും പറന്ന് നടക്കേണ്ട അതിലാണ്. പരമാവധി ഫ്ലൈങ് കിട്ടുന്നതാണ് അവരുടെ ഹെൽത്തിന് നല്ലത്. ഈ ഫെദർ ഇതൊക്കെ നല്ല ഇതായി നിൽക്കണമെങ്കിൽ തന്നെ ഫ്ലൈങ് കിട്ടണം. ചില ബേർഡ്സിനെ കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും ഫ്ലൈങ് കുറവായിട്ട് ഈ ഒരു ഫിനിഷിങ് കിട്ടില്ല നമുക്ക്. പിന്നെ ഇതിന്റെ കുറെ ടൈപ്പിന് യെല്ലോ ഡോമിനന്റ്, യെല്ലോ ഡോമിനന്റ് അതിനൊക്കെ നല്ല റേറ്റ് കൂടുന്നില്ല. യെല്ലോ ഡോമിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ശരിക്കും യെല്ലോ ഡോമിൻ എന്ന് പറഞ്ഞാൽ സാധാ ബേർഡ് തന്നെ നമ്മുടെ ക്ലൈമറ്റിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുമ്പോൾ ഇപ്പൊ യെല്ലോ കൂടി വരുന്നുണ്ട് കുട്ടികളിൽ. അതുകൊണ്ടാണ് യെല്ലോ ഡോമിൻ എന്ന് പറയണത്. ശരിക്ക് എന്താ പറയാ, ഈ യെല്ലോ ഫുള്ളായി യെല്ലോ വരുന്നുണ്ട്. അത് നമ്മുടെ അവിടെ അധികം ഇല്ല ആ ബേർഡ്. ആ ബേർഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കാശ് വരും. അപ്പൊ എനിക്ക് ഒരു 2 lakh അടുത്ത് തന്നെ ഒരു പീസിന് വരും. ഈ പച്ച ഉണ്ടാവില്ല, ഫുള്ളായിട്ട് ആ കളറായി. അതെ, ബാക്കി യെല്ലോ ഡോം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു പേര് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ യെല്ലോ വന്നാലും പച്ച വരും അതിന്. ജസ്റ്റ് ഒരു പേരിന് യെല്ലോ ഡോമിനന്റ്. റെഡ് ഫാക്ടർ ഉണ്ട്. അതിങ്ങനെ കഴുത്തിന് താഴായിട്ട് അങ്ങനെയുണ്ടോ? അല്ല, ഫുള്ള് റെഡായി. ഈ മഞ്ഞയ്ക്ക് പകരം ഫുള്ള് യെല്ലോ. ഞാൻ പിന്നീട് അതൊരു കാണിച്ചു തരാം. ഞാനപ്പോ ഇവനെ കൊണ്ടുപോട്ടെ, ഞാൻ നമ്മുടെ ആളെ കൊണ്ടുവരാം. പോവാ ചക്കി, വാ ചേട്ടാ പറഞ്ഞോ. ബൈ ബൈ ചക്കി. പോവില്ലല്ലോ, കൊണ്ടുവരൂടെ. പുതിയ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ പറ്റൂലേ? കാക്കേനെ മാത്രം പേടിക്കണം. കാക്ക ഭയങ്കര സീനാണല്ലേ. കാക്ക വന്ന് അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വരില്ല. ഓക്കെ, താങ്ക് യു. അപ്പൊ കാണാം.
എന്തെങ്കിലും ഇതാവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഒരു ദിവസം വരാം. ഒരു ബ്രീഡിംഗ് സീസൺ കഴിയുമ്പോഴേക്കേ അപ്പോൾ കിളിനെ വാങ്ങുന്നതിന് മുൻപ് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ കിളിനെ പറ്റി പഠിക്കണം. അത് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇതിന് വാങ്ങാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ട്, അതായത് ഇവർ സംസാരിക്കുമോ, അതായത് ഇങ്ങനത്തെ കൊണ്ണിയൂർ കാറ്റഗറിയുള്ള ബേർഡ്സിൽ സംസാരിക്കുമെന്ന് കുറേ പേർക്ക് ഡൗട്ട് ഉണ്ട്. ഇവർ എപ്പോഴാണ് സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ ഇവരങ്ങനെ സംസാരിക്കൊന്നുമില്ല. ഇങ്ങനെ സംസാരിക്കേണ്ടത് തന്നെ അത് ജസ്റ്റ് തോന്നൽ മാത്രമാണ്. അങ്ങനെ സംസാരിക്കാറൊന്നുമില്ല ഈ ഒരു ബേർഡ്സ്. ഈ കൊണ്ണിയൂറുള്ള ഏതാണെങ്കിലും നമ്മൾ താഴേക്കുള്ള പൈനാപ്പിൾ ആണെങ്കിലും ഗ്രീച്ചിക്കാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഈ സൺ കൊണ്ണിയൂർ ആണെങ്കിലും അങ്ങനെ സംസാരിക്കൊന്നുമില്ല. ഇവരങ്ങനെ സംസാരിക്കുന്ന ബേർഡ്സ് ഒന്നുമില്ല. പക്ഷേ നമുക്ക് നല്ല രീതിയിൽ ഇണക്കി വളർത്താൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, അതായത് നമുക്ക് ഇങ്ങനെ കൂട്ടിലൊന്നും ഇടാതെ നമ്മളെ പെറ്റായിട്ട് നമുക്ക് അത്രയും നമുക്ക് ഇണക്കി വളർത്താൻ പറ്റുന്ന ബേർഡാണ്. അതേപോലെ തന്നെ അതിൽ തന്നെ ഈ സൺ കൊണ്ണിയൂർ എന്ന് പറയുന്നത് അത്രയും ഭംഗിയുള്ള ഒരു ബേർഡാണ്. അത്രയും ഭംഗി പറഞ്ഞാൽ അത് വലുതായി കഴിഞ്ഞാൽ ഇത് ഒട്ടുക്കത്തെ ഭംഗിയാണ്. അതായത് ക്യാമറയിൽ കണ്ടു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് അത്ര ഒരു ഭംഗി നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. കാരണം ഞാൻ ക്യാമറയിലൊക്കെ ഇതിന് വീഡിയോസ് കണ്ടപ്പോഴൊക്കെ ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഷോപ്പിൽ പോയിട്ട് അത് നേരിട്ട് അല്ലെങ്കിൽ നമ്മൾ വാങ്ങാൻ പോയ ടൈമിലാണ് നമ്മൾ നേരിട്ട് കണ്ട ടൈമിൽ നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. നമുക്ക് ഇങ്ങനെ കയ്യിൽ പിടിക്കാൻ നല്ല രീതിയിൽ ഇണക്കി വളർത്താൻ പറ്റും. അതുപോലെ തന്നെ ഇതിനെ കാണാനാണെങ്കിൽ നല്ല ലുക്കാണ്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും ആ ഒരു ഭംഗി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നല്ല ഒരു രസമാണ് ഇതിനെ കാണാനായിട്ട്. അതേപോലെ തന്നെ എനിക്കിപ്പോൾ റേറ്റ് ആണ് ശേഷം ഈ ഒരു മാസത്തിന് മുകളിൽ പ്രായമുണ്ട് ഈ കുഞ്ഞിന്. അപ്പോൾ അതിനുശേഷം എനിക്ക് 8500 രൂപക്കാണ് ഈ ഒരു കിളിനെ വാങ്ങിയുള്ളത് പുള്ളിക്കാരനെ നിന്ന്. ഇപ്പോൾ ഏകദേശം ഷോപ്പിൽ ഏകദേശം 9000 രൂപ സംതിങ് പറഞ്ഞിട്ടുണ്ട്. ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. ഏകദേശം 20 ഡേയ്സ് പ്രായം കുഞ്ഞിനെ ഞാൻ ഷോപ്പിൽ പോയപ്പോൾ 9000 രൂപന് പറഞ്ഞില്ല. അപ്പോൾ ഏകദേശം ഒരു മാസത്തിന് മുകളിൽ പ്രായം തന്നെ 8500 രൂപക്കാണ് പുള്ളിക്കാരൻ തന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് ഒരു കിളിനെ വാങ്ങിയുള്ളത്. ഞാൻ ഏകദേശം പെയറായിട്ട് വാങ്ങിക്കാനൊരു റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ നമുക്ക് ചെറുപ്പത്തിൽ തന്നെ നമുക്കത് മെയിലാണോ ഫീമെയിലാണോ ഈ പ്രായത്തിൽ അവർക്ക് അറിയാൻ പറ്റില്ല. ഇവൻ ഇതിനെ വളർത്തുന്ന ബ്രീഡിങ് ആൾക്കാർക്കാണെങ്കിലും അറിയാൻ പറ്റില്ല, അതായത് ഇത് മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത്. ഇവരെങ്ങനെ മെയില് ഫീമെയിലെ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ DNA എടുക്കും. അതായത് നമ്മൾ ഇവരുടെ ഫെദർ എടുത്തിട്ട് നമ്മൾ അത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ലാബ് ഉണ്ട്, ലാബ് ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ അയച്ചു കൊടുത്തിട്ട് അവർ അതൊരു ടെസ്റ്റ് റിപ്പോർട്ട് അയച്ചു തരും, അതായത് മെയിലാണോ ഫീമെയിലാണോ എന്ന് പറഞ്ഞു. അപ്പോൾ മാത്രമേ നമുക്കിത് മെയിലാണോ ഫീമെയിലാണോ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെയറായിട്ട് വാങ്ങിക്കഴിഞ്ഞത്. എന്തായാലും നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ എല്ലാവരെയും ഈ ഒരു വീഡിയോ കിട്ടുന്ന റെസ്പോൺസ് പോലെ ഇരിക്കും. അതായത് ഇനി ഒരു ബേർഡിനെ വാങ്ങണം, ഇവനിക്ക് കൂട്ടായിട്ട് ഇത് ഇവനാണ് ഇവളാണെന്ന് അറിയില്ല.
അറിയില്ല. എന്തായാലും ഇവർക്കും കൂട്ടായിട്ട് ഒരാളും കൂടി ഉണ്ടാവുക വെച്ചെങ്കിൽ കളിക്കാൻ അല്ലെങ്കിൽ അവർ രണ്ടുപേരും കളിക്കാനാണെങ്കിലും ഒക്കെ നല്ല രസമായിട്ട് വെച്ചിട്ട് ഒരെണ്ണം കൂടി വാങ്ങണമെന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ കിട്ടുന്ന നിങ്ങളുടെ അഭിപ്രായം പോലെ ഇരിക്കും, ഏത് വാങ്ങണ്ടേ അതോ വേറെ എന്തെങ്കിലും വാങ്ങിയാൽ മതിയോ എന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അതേപോലെ തന്നെ അവൾക്ക് ഫുഡ് കൊടുക്കുകയാണെങ്കിലും ഇതിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ഫോർമുല ഉണ്ട്, അത് തന്നെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കണം. അതായത് ഏകദേശം 35 to 40 ഡിഗ്രി സെൽഷ്യസ് ആ ഒരു ടെമ്പറേച്ചറിനുള്ളിൽ ആയിട്ടാണ് കൊടുക്കേണ്ടത്. അതായത് പൊടിയാണ്, അത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ സിറിഞ്ചിലാക്കിയിട്ട് കൊടുക്കുക ചെയ്യാറ്. അത് തന്നെ നമുക്ക് ഓവറായിട്ട് ഫീഡ് ചെയ്യാൻ പാടില്ല. അതായത് നമ്മൾ അതിൻ്റെ ഭക്ഷണ സഞ്ചി ഉണ്ട്, അത് അത്യാവശ്യം നിറഞ്ഞു കഴിഞ്ഞാൽ നിർത്തണം. അതായത് ഇപ്പോൾ എന്നോട് പറഞ്ഞാൽ ഏകദേശം 10 ml കൊടുക്കാനാണ് പറഞ്ഞുള്ളത്. അപ്പോൾ 10 ml നമ്മൾ സിറിഞ്ചിലാക്കിയിട്ടാണ് കൊടുക്കാറുള്ളത്. ഓവറാക്കി കൊടുത്തു കഴിഞ്ഞാലും അതിന് കേടാണ്. അതിൽ തന്നെ നമ്മൾ ഓവറാക്കി അതിനെന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് മനസ്സിലാവില്ല, അത് ഇത്ര ലിമിറ്റോ മതി അല്ലെങ്കിൽ ഇത്രയും ഫുഡായി കഴിഞ്ഞാൽ മതി, എനിക്ക് വയറ് അറിഞ്ഞു എന്നുള്ളതിന് ഇപ്പോൾ മനസ്സിലാവില്ല. എത്ര കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ആവും. നമ്മൾ 2, 3, 4 സിറിഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കുടിക്കും, അത്രയും അതിങ്ങനെ നിന്നുകൊണ്ടിരിക്കും. പക്ഷേ നമ്മളങ്ങനെ കൊടുക്കരുത്. നമ്മൾ ലിമിറ്റ് വെച്ചിട്ട് നമ്മൾ ഒരു 4 നേരമൊക്കെ ആയിട്ടാണ് ഫുഡ് കൊടുക്കാറ്. 4 നേരം ചിലപ്പോൾ 5 നേരമൊക്കെ ആവാറുണ്ട്. വയറ് ഭക്ഷണം കഴിയുന്നതിനനുസരിച്ച് നമുക്ക് തൊട്ടൊക്കെ അറിയാൻ പറ്റും, നമ്മുടെ വയറ് തൊട്ടൊക്കെ അറിയാൻ പറ്റും അത് ഫുഡ് കഴിഞ്ഞു എന്നുള്ളത്. അതേപോലെ തന്നെ വേറെ കേജ് ആണെങ്കിലും ഇപ്പോൾ നമ്മൾ ഈ കൂട്ടിലിട്ടുള്ളത്, അപ്പോൾ ഇതിൽ നമ്മൾ ആ മരപ്പൊടി ഉണ്ട്, ആ മരപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അവർക്കൊരു ഗ്രിപ്പ് കിട്ടുള്ളൂ. അപ്പോൾ അതിലിടാൻ ചെയ്യാറ്. അപ്പോൾ വെച്ചാൽ നമ്മുടെ അതിൻ്റെ കാശിട്ട് കഴിഞ്ഞാലും അതൊക്കെ നമ്മൾ നല്ല രീതിക്ക് ഉണങ്ങും ആ ഒരു മരപ്പൊടിയാണെങ്കിൽ. അപ്പോൾ നമ്മളിപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് ജസ്റ്റ് ചട്ടപ്പെട്ട് ചുമ്മാ വെച്ചതാണ്. കാരണം നമ്മൾ രാത്രി ഒന്നല്ലെങ്കിൽ നമ്മുടെ കാർഡ്ബോർഡ് ബോക്സ് ഉണ്ട്, അതിലാണ് നമ്മൾ ബൾബ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ അതിനെ ഉറക്കാറുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കൂട്ടിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് തലേദിവസം കിട്ടിയുള്ളൂ, കൂട് കിട്ടിയിട്ടുള്ളൂ, തലേദിവസം കിട്ടിയുള്ളൂ. ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുന്നത്തെ ദിവസമാണ് നമ്മൾ കൂട് കിട്ടിയത്. അപ്പോൾ കൂട് കിട്ടുമ്പോൾ തന്നെ നമ്മളത് ഫുള്ള് നമ്മൾ ഇതേ കൂടായിട്ടല്ല കിട്ടിയത്. നമ്മൾ ആമസോണിൽ നിന്നാണ് ഈ സംഭവം ഓർഡർ ചെയ്തത്. ഇതിൻ്റെ കൂടടക്കം ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അവർ കൊണ്ടുവരും, കാരണം ഹാൻഡ് മെയ്ഡാണ് ഈ ഒരു കൂട് എന്ന് പറയുന്നത്. അപ്പോൾ കൂടടക്കം നമ്മൾ കൊണ്ടുവരുമ്പോൾ അവരിത് പാർട്സ് ആയിട്ട് ഓരോ സെക്ഷനായിട്ട് പാർട്സ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പിന്നെ ഒരു കൂടെന്ന രീതിയിൽ നമ്മളത് ഫിക്സ് ചെയ്ത് സെറ്റ് ചെയ്താണ്, ഒരു ഡേ കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്താണ്. അപ്പോൾ ഇപ്പോഴത്തെ ഏജിൽ അല്ലെങ്കിൽ കുറച്ച് പറന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ഏജിൽ നമുക്ക് ഈ കൂട് മതിയാകും. അപ്പോൾ പിന്നെ അത് നല്ല രീതിയിൽ പറന്ന് നല്ല ഒരു ഏജ് ആകുമ്പോഴാണ് നമുക്ക്, കാരണം ഇവർക്ക് ഭയങ്കരമായിട്ട് പറക്കണം, നല്ല സ്പേസ് വേണം, നല്ലൊരു ആക്റ്റീവ് ആയിട്ടുള്ള ബേർഡ്സാണ്. അപ്പോൾ നല്ല രീതിയിൽ സ്പേസ് വേണം അവർക്ക് പറന്ന് കളിക്കാനായിട്ട്. പിന്നെ നമ്മൾ പിന്നെ അത്യാവശ്യം വലുതായി കഴിഞ്ഞാൽ നമ്മളങ്ങനെ കൂട്ടിലൊന്നും അങ്ങനെ വല്ലാണ്ട് ഇടില്ല. കാരണം ഇവർക്ക് ഞാൻ നോക്കുന്നേക്കാൾ കൂടുതൽ പെങ്ങന്മാരാണ് നോക്കുക. അവർ ഫുൾ ടൈം അതിനെ എടുത്തുകൊണ്ട് നടക്കും, അല്ലെങ്കിൽ അവരെ മടി കിടന്ന് ഉറങ്ങും. അപ്പോൾ അങ്ങനെ അത്രയും ആക്റ്റീവാണ്, ഭയങ്കര ഇഷ്ടമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ നോക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ കൂട്ടിട്ട് വളർത്തേണ്ട ആവശ്യം വരുന്നില്ല ഏറെക്കുറെ. എന്നാലും നമുക്ക് അത്യാവശ്യം സ്പേസുള്ളൊരു കൂടൊക്കെ ആണെങ്കിൽ നല്ലതാണ്. അതേപോലെ തന്നെ അവർക്ക് കൂട്ടിൽ കളിക്കാൻ തന്നെ ഇപ്പോൾ ചെറിയ കുട്ടിയായിട്ടുള്ള കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ കളിക്കാനായിട്ട് കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ തന്നെ നല്ല രസമുള്ള ഒരു ലാഡർ വരുന്നുണ്ട്, പിന്നെ നല്ല രസമുള്ള ഊഞ്ഞാല വരുന്നുണ്ട്, പിന്നെ ഒരു ബോൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് സെറ്റ് ആക്കണം. അതേപോലെ അതിന് കൂട്ടിന് ഒരാളും കൂടി ഉണ്ടാവുകയാണെങ്കിൽ നല്ല വെച്ചിട്ട് നോക്കുന്നുണ്ട്, പറ്റുകയാണെങ്കിൽ ഓരോരുത്തരും വാങ്ങാൻ നോക്കണം. അത് നിങ്ങൾ പറയുന്ന ഒരു വീഡിയോൻ്റെ റെസ്പോൺസ് പോലെ ആയിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു ബേർഡിനെ വാങ്ങിയിട്ടുള്ള ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത് ആക്ച്വലി ഒരു പ്രൊമോഷൻ അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് പുള്ളിക്കാരൻ നിന്ന് വാങ്ങി, കാരണം ഞാൻ ഒരുപാട് സോഴ്സിൽ നിന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചതിന് ശേഷം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സ്ഥലം നോക്കിയിട്ടാണ് ഞാൻ പുള്ളിക്കാരൻ നിന്ന് വാങ്ങിയുള്ളത്. അപ്പോൾ അതിൽ യാതൊരു ഇതിലും ഒരു പെയ്ഡ് പ്രൊമോഷൻ അങ്ങനത്തെ ഒന്നുമല്ല. ജസ്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഓക്കെ. അതേപോലെ തന്നെ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പുറത്ത് പോയപ്പോൾ നമ്മൾ കോളേജിലെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഇത് വാങ്ങാൻ ആക്ച്വലി ഞാൻ കോളേജിലും പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും പോയിട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ BCA കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു കിളിനെ വാങ്ങാൻ 2 ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു, നമ്മൾ കാറിൽ പോയത്. അപ്പോൾ അവരാണ് അവിടെ നിന്നുള്ള പോർഷനുകൾ, നമുക്ക് അങ്ങ് പുറത്ത് പോയിട്ടുള്ള പോർഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വ്ളോഗ് ടൈപ്പുള്ള എല്ലാ പോർഷനും അവരാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അവർക്കൊരു ബിഗ് താങ്ക്സ്. മെയിനായിട്ടും അസീസ്, സാഗർ, വിവേക്, ജ്യോതിഷ്, അശോക്, ഇത്രയും പേരോടാണ് പോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കോളേജുകാർ പിന്നെ കുറേ ആയിട്ട് കാണുകയല്ലേ എന്ന രീതിക്ക് എല്ലാവരും കൂടി കാണാവുന്ന രീതിക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അവർക്കൊരു ബിഗ് താങ്ക്സ്. കാരണം മെയിനായിട്ട് അസീസൊക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. കാരണം ആർക്കും വല്ലാണ്ട് എക്സ്പീരിയൻസ് ഇല്ല, അതായത് നമ്മളിങ്ങനെ വ്ളോഗ് ടൈപ്പ് ചെയ്തിട്ട്. അപ്പോൾ എന്തൊക്കെ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യണമെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല മൊത്തത്തിൽ, കാറിലാണെങ്കിലും മൊത്തത്തിൽ. അപ്പോൾ എന്തായാലും വൺസ് അഗൈൻ താങ്ക് യു സോ മച്ച് എല്ലാവരോടും. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരോടും വൺസ് അഗൈൻ താങ്ക് യു സോ മച്ച്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. കാരണം നമ്മൾ അത്ര എക്സ്പീരിയൻസ് ഒന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ പഠിച്ച് വരുന്നുള്ളൂ. നമ്മൾ ചെറുപ്പത്തിൽ വളർത്തിനെങ്കിൽ പോലും നമ്മളിപ്പോൾ ഇത്രയും വലിയൊരു ബേർഡിനൊന്നും അങ്ങനെ വളർത്തി എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും മിസ്റ്റേക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്കൊരു കൂട്ടിന് വേറെ ഏതെങ്കിലും ബേർഡിനെ വാങ്ങാം, അല്ലെങ്കിൽ ഒരെണ്ണം കൂടിയും ഈ ഒരു ഏജിലുള്ളതിനെ വാങ്ങണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. അതേപോലെ തന്നെ ഈ വീഡിയോ കിട്ടുന്ന റെസ്പോൺസിബിൾ ആയിരിക്കും ബാക്കി ഈ ടൈപ്പുള്ള വ്ളോഗ് കണ്ടന്റ്, അല്ലെങ്കിൽ ഈ കിളി ഒരു പെറ്റ്സിനോട് സിമിലർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതേപോലത്തെ എന്തെങ്കിലും വ്ളോഗ് കണ്ടന്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ ചെയ്യാം. അപ്പോൾ എന്തായാലും വൺസ് അഗൈൻ താങ്ക് യു സോ മച്ച് എല്ലാവരോടും, താങ്ക് യു സോ മച്ച്. സോ മറ്റൊരു വീഡിയോ കാണാം. കാസ്ട്രോ ഓഫ്. Take care. Bye-bye.
എടാ എപ്പോ വിളിച്ചതാടാ? കോളേജിലേക്ക് പോവാം. കോളേജിലേക്ക് പോവാ. പറഞ്ഞോ. ഇതൊക്കെ എടുക്കണം, ഇതൊക്കെയാണ് ബാക്ക്ഗ്രൗണ്ട്. പറയടാ പട്ടി. സോ നമ്മൾ